നമസ്തേ, ഗുഡ് ആഫ്റ്റർനൂൺ. നമ്മൾ കുറേ നാളായല്ലേ കണ്ടിട്ട്? കുറേ നാളായി നമ്മൾ കണ്ടിട്ട്. നമ്മുടെ ഈ വർഷത്തെ ഫസ്റ്റ് ക്ലാസ്സാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ ടീച്ചർ ഇന്ന് എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് ഇംഗ്ലീഷാണ്. അത് ഒരു സ്റ്റോറിയാണ്. ദ ബേർഡ് എന്നാണ് സ്റ്റോറിയുടെ പേര്. അതിൽ ഒരു ഭാഗം മാത്രമാണ് ടീച്ചർ ഇന്ന് എടുക്കുന്നത്. അപ്പം നമുക്ക് ആ സ്റ്റോറിയിലേക്ക് പോവാം. കണ്ടോ, ഇതാണ് നമ്മുടെ സ്റ്റോറിയിൽ കാണുന്നത്. ഇതെന്താണ് ഈ കാണുന്നത്? ഇത് ഒരു ബർത്ത്ഡേ പാർട്ടിയാണ് അല്ലേ? അതായത് ഒരുപാട് കുട്ടികളും കുറച്ച് കസിൻസും എല്ലാവരൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതോടുകൂടി നല്ല ഭംഗിക്ക് അവിടെ അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ സെൻറ്ററിൽ ഒരു ടേബിളിൽ എന്ത് വെച്ചിട്ടുണ്ട്? ഒരു കേക്ക് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതെന്താകാം? ഒരു ബർത്ത്ഡേ പാർട്ടി ആകാം ഇല്ലേ? രണ്ട് കുട്ടികൾ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബർത്ത്ഡേ പാർട്ടിയിൽ ഇതിനകത്തുള്ള കുട്ടിയുടെ പേര് സെറോ എന്നാണ് ആ കുട്ടിയുടെ പേര്. ഇവൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മുടെ ഈ ചാപ്റ്ററിൽ എന്താ പറയുന്നത്, ഈ കഥയിൽ എന്താ പറയുന്നത് വെച്ചാൽ, ഇവന് ബർത്ത്ഡേ ആയപ്പോൾ ഇവൻ്റെ ഫ്രണ്ട്സ്, ഇവൻ്റെ ഫാമിലി, കസിൻസ് എല്ലാവരും ഇവന് കുറേ ഗിഫ്റ്റ് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പം നമുക്കും കിട്ടാറില്ലേ ബർത്ത്ഡേ ആകുമ്പോൾ ഗിഫ്റ്റുകൾ ഇല്ലേ? അപ്പം അതുപോലെ ഇവനും ഗിഫ്റ്റുകൾ കുറേ കിട്ടി. ആ കൂട്ടത്തിൽ ഒരു ഗിഫ്റ്റിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ടായിരുന്നു. ഒരു സ്പെഷ്യൽ ഗിഫ്റ്റായിരുന്നു കൊണ്ടു തന്നത്. അത് അവൻ്റെ അങ്കിളാണ് കൊണ്ടു തന്നത്. എന്തായിരുന്നെന്നറിയോ? അത് ഒരു ബേർഡ് ട്രാപ്പ്, അതായത് പക്ഷിയെ പിടിക്കുന്ന ഒരു കൂട്. അതായത് നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ പക്ഷിയൊക്കെ പിടിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ തീറ്റയൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ ഫ്രണ്ടിലിട്ട് കഴിഞ്ഞിട്ട് ഡോറിങ്ങനെ പതിയെ പൊക്കി വയ്ക്കും. നമ്മുടെ കിളി ആ ഭക്ഷണം വന്ന് കൊത്തി കൊത്തി തിന്ന് ആ കൂടിനകത്തേക്ക് കയറി കഴിയുമ്പോൾ അതിൻ്റെ ഒരു കമ്പിങ്ങനെ മാറി ട്രാപ്പിങ്ങനെ അടയും. നമ്മുടെ എലിക്കണിയൊക്കെ പോലെ കേട്ടിട്ടില്ലേ? അതുപോലൊരു ട്രാപ്പാണ് നമ്മുടെ സെറോൻ്റെ അമ്മാവൻ അവന് കൊണ്ടുവന്ന് കൊടുത്തത്. അപ്പോൾ ഇതുമായിട്ട് അവൻ്റെ എല്ലാ ഗിഫ്റ്റുകളെയും വെച്ചിട്ട് ഇത് അവന് ഭയങ്കര ഒരു സ്പെഷ്യൽ ഗിഫ്റ്റായിട്ട് അവന് തോന്നി. കാരണം ബാക്കി എല്ലാവരും ചോക്ലേറ്റ്സ്, ഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നത് കൊടുത്തത്. അപ്പോൾ ഇവൻ അതുകൊണ്ട് അവൻ്റെ അമ്മയുടെ അടുത്ത് ഓടി വന്നിട്ട് പറയും, അമ്മയെ നോക്ക്, എനിക്ക് അങ്കിള് തന്നത് ഈ ഗിഫ്റ്റാണ്. അപ്പോൾ അമ്മ വേഗം ആ ഗിഫ്റ്റിൽ നോക്കിയിട്ട് ചോദിക്കും, എന്താ ഇത്? നിനക്ക് എന്തിനാ ഇങ്ങനെ ഒരു ഗിഫ്റ്റ്? ഇതുകൊണ്ട് നീ എന്ത് ചെയ്യാൻ പോണു എന്നുള്ള രീതിയിലെല്ലാം അമ്മ ചോദിക്കും. അപ്പോൾ നമ്മുടെ സെറോസ് പറയുന്നത് എന്താണെന്നറിയോ? ഇതെനിക്ക് വേണം, ഞാനിത് എൻ്റെ കയ്യിൽ വയ്ക്കും. ഞാൻ എന്നിട്ട് കിളിയെ പിടിക്കും, എന്നിട്ട് അതിനകത്ത് കിളിയെ നമ്മൾ വളർത്തും, അതിന് ഭക്ഷണം കൊടുക്കും, അതെനിക്ക് വേണ്ടി പാട്ടുപാടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നത്. ടീച്ചർ ഇത്രയും മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. ഓക്കെ? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ടീച്ചർ തരും. അതും കൃത്യമായിട്ട് എഴുതി പഠിച്ചിട്ട് ടീച്ചർക്ക് അയച്ചു തരിക. ഓക്കെ, ബൈ.